കാസർഗോഡ് കുച്ചിൽ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് റെസ്റ്റോറൻറ്റിലെല്ലാം ഉണ്ടാക്കുന്ന ചില്ലി ഉണ്ടല്ലോ, അതുപോലുള്ള ചില്ലിയും പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്പ്പത്തിലും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ കാണുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ആക്കാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കണം. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ആക്കാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം ഞാൻ നെയ്പ്പത്തിനായിട്ടുള്ള അരി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഞാനിത് 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. 250 ml കപ്പ് ഉണ്ടല്ലോ, അതിൽ 2 കപ്പ് അരി ഞാൻ എടുത്തിട്ട് ഇതിലേക്ക് വെള്ളം കൂട്ടിയിട്ട് 2-3 മണിക്കൂർ സമയം ഒന്ന് കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ ഇതൊന്ന് ഞാൻ മൂടിയിട്ട് മാറ്റി വെക്കുന്നു. ഇനി നമുക്ക് ചില്ലി റെഡിയാക്കാനായിട്ട് അപ്പോൾ അടിക്കട്ടിയുള്ള നല്ലൊരു കട്ടിയുള്ള പാത്രമാണ് എടുത്തെങ്കിൽ നല്ലത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് ചില്ലി നമുക്ക് നല്ല ഫാസ്റ്റ് തീയിലിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പാം ഓയിൽ എണ്ണ ഉണ്ടല്ലോ അതെടുത്തിനത്. ഇത് ഞാൻ ഇത്ര എണ്ണ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം എണ്ണ ഇത്ര എടുത്തിട്ടുള്ളത് ഇത് ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ചിക്കനിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് സോയാ സോസ് ഇത്രയും ഇട്ടിട്ട് നല്ല മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂർ സമയം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ എണ്ണയിലിട്ട് കൊടുക്കുന്നു. ഇത് എല്ലാം ഒന്നിച്ചിട്ട് കൊടുത്താൽ മതി. അത് കുറച്ച് കൂടുതലുണ്ട് ഉണ്ടെങ്കിലും അത്ര എണ്ണയിൽ തന്നെ അത് പൊരിച്ചെടുത്താൽ മതി. കുറേ കൂടുതലായിട്ട് എണ്ണ നോക്കണ്ട. ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് ഇനി അതിൻ്റെ മസാല റെഡിയാക്കി എടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തിട്ട് എടുക്കുക. ഒരു 3/4 ഭാഗത്തോളം എന്ത് കിട്ടിയാൽ മതി, ഫുള്ളായിട്ട് വയ്ക്കേണ്ട. എണ്ണയിലേക്ക് കുറച്ച് കോൺഫ്ലോർ നമുക്ക് ആദ്യം കലക്കി വെക്കുക. ഇതെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അത് ഈ ചിക്കൻ പൊരിച്ച് എടുക്കുന്നതിന് സമയത്തിനെടുക്കുക നമുക്ക് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാം. ഇതിലേക്ക് ഉള്ളിയെല്ലാം നമുക്ക് ഉള്ളിയെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇത് നല്ലപോലെ ഒന്ന് കലക്കി വെക്കുന്നുണ്ട്. ഇത് മാറ്റി വെക്കാം. അത് ആ സമയത്ത് നമുക്ക് ഒന്ന് ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതിനായിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഒന്നൊന്നായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കുറച്ച് അതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എണ്ണ ഫുള്ളായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. ഇത്ര എണ്ണ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിത് 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതന്നെ ഇതിനൊക്കെ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതൊന്ന് ഫ്രൈ ആയിരുന്ന് അതിൻ്റെ മണം ഒന്ന് മാറിയതിന് ശേഷം ഉള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയൊരു ഉള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് ഫ്രീ ആക്കി എടുക്കണം. കുറച്ച് കളർ വരെ എടുത്തോളം ഇതൊന്ന് ഫ്രീ ആക്കി എടുക്കണം. അതിനായിട്ട് ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടത്. ഇത് ഉള്ളിയെല്ലാം നല്ല പോലെ ഫ്രീ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നു. വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നു. അതിൻ്റെ ഒരു പച്ചമണമെല്ലാം മാറെടുത്തോളം ഒന്ന് ചെറുതായിട്ട് മൂപ്പിക്കുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി വലിയതായിട്ട് ഞാൻ മുറിച്ചത് 2 ഉള്ളി ഒരു വലിയ പീസാക്കിയിട്ട് മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില്ലി ആകുമ്പോൾ അതിൽ വലിയ പീസെല്ലാം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും അധികമായിട്ട് വെന്ത് കിട്ടേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഞാൻ ക്യാപ്സിക്കം ഉണ്ടല്ലോ, ഒരു ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി ഭാഗം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു 600 ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മാഗി ക്യൂബ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പകുതി, ഒരു ബോക്സ് 2 ക്യൂബ് ഉണ്ടല്ലോ, 2 ക്യൂബിൻ്റെ ഒരു ക്യൂബിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഉള്ളി ക്യാപ്സിക്കം ഒന്ന് ചെറുതായിട്ട് വാടി കിട്ടിയാൽ മതി. ആ സമയത്ത് നമുക്ക് പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ. ഫാസ്റ്റിലിട്ടിട്ട് ചെയ്യുമ്പോൾ കുറച്ചാകുമ്പോൾ അതൊന്ന് അടിക്ക് പിടിച്ചു വന്ന്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കുക ഇതെല്ലാം. അപ്പോൾ ഇതിനൊരു ചെറിയൊരു തക്കാളി ഞാൻ മിക്സിയിലിട്ട് നല്ല പോലെ അടിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് സമയം, ഒരു 5 മിനിറ്റ് സമയത്തോളം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ആ സമയത്തിനിടയ്ക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സോസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇത് 1 ടേബിൾ സ്പൂണ് സോയാ സോസും 2 ടേബിൾ സ്പൂണ് തക്കാളി സോസ് 3 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിൽ വീഡിയോ 2 ടേബിൾ സ്പൂൺ മാത്രം വന്നിട്ടുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂണ് ചില്ലി സോസ് ഒന്ന് കൂടി എല്ലാം കൂടി ഞാനൊന്ന് മിക്സാക്കി ഒരു പാത്രത്തിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചിക്കനൊന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറേ സമയം വേവിച്ചെടുക്കേണ്ട, ഒരു 5 മിനിറ്റ് സമയം വേവിച്ചാൽ മതി. നമ്മൾ 3/4 ഭാഗത്തോളം ഫ്രൈ ചെയ്തെടുത്തതല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കലക്കി വെച്ച കോൺഫ്ലവർ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പ് സോസ് എല്ലാം ചേർത്ത് കൊടുത്തുകൊണ്ട് ഉപ്പ് ലാസ്റ്റിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ മാഗി ക്യൂബെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് എല്ലാം ഇതായതിന് ശേഷം നമുക്ക് ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി കുറച്ച് കളർ കൂടി ആവശ്യമില്ല, അത് ഞാൻ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ എരിവ് കുറച്ച് കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഒരു 1 ടീസ്പൂൺ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തു, ചിക്കനിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പഞ്ചസാര കൂടി ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര മതിയാവും, അത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില്ലി ആകുമ്പോൾ കുറച്ച് മധുരം കൂടി ഉണ്ടാകുന്നല്ലോ, അപ്പോൾ അതിനായിട്ട് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്തത് കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ചിക്കൻ ചില്ലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തീയൊന്ന് ഞാൻ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മറ്റേ നെയ്പ്പത്തിൻ്റെ ഇത് കണ്ടുവെക്കാം, റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതായിട്ട്. അപ്പോൾ ഇത് ഞാൻ അരിയെല്ലാം ഒന്ന് കഴുകിയെടുത്തിന് ഞാനിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഞാൻ 2 ബാച്ചായിട്ട് ഇറക്കുന്നുള്ളത്. ഒരു പകുതി ഞാൻ അരി ഇട്ട് കൊടുത്തിട്ട് 1 മുറി തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ചോറ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു 1/2 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഞാൻ ഇതിലേക്ക് ചേർത്തെടുത്തിട്ടുള്ളത്. 2 കപ്പ് അരിക്ക് ഞാൻ ഒരു 1/2 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തേങ്ങ 1 മുറി തേങ്ങ ഞാൻ ഇതിലേക്കായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും അതുപോലെ തന്നെ പകുതിയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പകുതി ഭാഗം നമുക്ക് 2ാമത്തെ ബാച്ച് ഇറക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, അധികം വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് കട്ടിക്കായിട്ട് ഇറക്കുന്നതാണ് നല്ലത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അതിനായിട്ട് കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുന്നു. നന്നായിട്ട് ഇറക്കേണ്ട ആവശ്യമില്ല, വെള്ളം കുറച്ച് കുറവായി കൊണ്ട് ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇറക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ അരച്ചെടുത്താൽ മതി. ഒരു തരിയായിട്ടുള്ള ആ അളവിലായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇനി 2ാമത്തെ കൂടി നമുക്ക് അരച്ചെടുക്കാം. ഞാനിത് അരിയും തേങ്ങയും ചോറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ആദ്യത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, ഞാൻ 2ാമത് ഇറക്കുമ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയൊരു കളർ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത്. പിന്നെ ഉള്ളി, ഒരു പകുതി ഭാഗം ഉള്ളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. നെയ്പ്പത്തിന് ടേസ്റ്റ് ഉണ്ടാക്കുന്നതിന് ഈ ഉള്ളി ചേർത്ത് കൊടുത്തെങ്കിലാണ്. അപ്പോൾ ഇതും കൂടി ഞാൻ അരച്ചെടുക്കാം. ഇത് 2ാമത്തെ കൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് ഞാൻ. ഇത് ഞാൻ നമുക്കിതൊന്ന് കട്ടിയാക്കിയിട്ടെടുക്കും. ഇത് വെള്ളമായിട്ടുള്ളതിൽ, അപ്പോൾ ഇതൊന്ന് കട്ടിയാക്കിയിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഞാനിതൊന്ന് പുഴുങ്ങിയെടുക്കുന്നത്. എന്താ പറയുന്നത് അതെനിക്കറിയില്ല, ഞങ്ങൾ കാസർഗോഡുകാർ പറയുന്നത് പുതുക്കുന്നത് എന്നിട്ട്. അപ്പോൾ അതുപോലെ ഞാനൊന്ന് പുതുക്കിയെടുക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ മാവ് പകുതി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 2 ഭാഗമായിട്ട് തന്നെ ഞാൻ ഇതും ചെയ്യുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് പെട്ടെന്നാക്കിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് പെട്ടെന്ന് ചെരിഞ്ഞ് കൊടുക്കണം, അല്ലെങ്കിൽ കട്ടിയായിപ്പോൾ നമുക്ക് പരത്താനുള്ള കുറച്ച് ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പോൾ 2ാമത്തെ കൂടി ഞാൻ അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. 2ാമത്തേക്ക് ഞാൻ എണ്ണ ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, ആദ്യത്തെ മാത്രമേ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ള. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ ഇതിങ്ങനെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ 2ാമത്തെ കൂടി ഞാൻ മാറ്റുന്നുണ്ട്. പിന്നെ ഇതേ അടുപ്പിലേക്ക് ഞാൻ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്, നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനതിലേക്ക് എണ്ണ കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിത് എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതെല്ലാം നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതെല്ലാം നമുക്ക് ബോൾസാക്കി എടുക്കണം. ഇത് മിക്സാക്കി കഴിയുമ്പോൾ ഇതുപോലെ ആയിട്ട് കിട്ടും. പിന്നെ ഇത് നമുക്ക് ബോൾസാക്കി എടുക്കാം. ഇതുപോലെ നീളത്തിലുള്ള ആയിരുന്നു ബോൾസാക്കി എടുക്കുന്നത്. ഇതുപോലെ വേണമെങ്കിലും വെക്കാം, അവരുടെ ഇഷ്ടം പോലെ ആക്കാം. അപ്പോൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുള്ളത്.
പിന്നെ ഇത് ഞാൻ പത്തിൽ പ്രസ് ഉണ്ടല്ലോ അതിൽ വെച്ചിട്ടൊന്ന് പ്രസ്സാക്കിയിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് പ്രസ്സാക്കേണ്ടത്, നല്ലവണ്ണം അമർത്താനൊന്നും പാടില്ല, നല്ല കട്ടിക്ക് തന്നെ വേണം, എങ്കിലേ ഇത് ഒന്ന് പൊങ്ങി വരത്തില്ല. അപ്പോൾ ഇത് ഞാനൊന്ന് എണ്ണയിലിട്ട് കൊടുക്കാം. എണ്ണയിലിട്ടതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്കിത് ഇതുപോലെ ഒന്ന് നമ്മൾ ചട്ട് കൊണ്ടല്ല അത് വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ നല്ല പൊങ്ങി വരും. അപ്പോൾ ഇത് ഓരോന്ന് ഞാൻ ഇതുപോലാക്കി എടുക്കുന്നുണ്ട്. നല്ല നീപ്പത്തിലായിട്ട് കിട്ടും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകുന്നു. കുറച്ച് ചോറിടുന്നുണ്ടല്ലോ അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകുന്നു. അപ്പോൾ ഈ ചെറിയൊരു കളർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ ചില്ലിയും നെയ്പ്പത്തിലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കാക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ആക്കാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ടാക്കി തരണം. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലും പിന്നെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ആക്കിയിട്ടും കൂടി ഒന്ന് സപ്പോർട്ടാക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.